ചേച്ചീസ് കുക്കിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് നാളായില്ലേ ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. പിന്നെ ഒരു കാര്യം, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ആരും മറക്കരുത്. ഇനി വീഡിയോയിലോട്ട് വരാം. ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ വീടുകളിലൊക്കെയുള്ള നെഗറ്റീവ് എനർജി ഉണ്ടല്ലോ, അത് പുറന്തള്ളാൻ സഹായിക്കുന്ന ഒരു ഇലയെക്കുറിച്ചാണ്. മറ്റൊന്നുമല്ല, മലയാളികൾക്ക് സുപരിചിതമായ മാവില. ഈ പുതുവർഷത്തിന് ഇനി അധികം ദിവസമൊന്നും ഇല്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങളുടെ വീട്ടിൽ മാവില കൊണ്ടുള്ളൊരു തോരണം കെട്ടിയിട്ട് ഈ പുതുവർഷം ഐശ്വര്യ സമൃദ്ധിയാക്കൂ. എല്ലാവർക്കും സമാധാനപൂർണവും സമ്പൽ സമൃദ്ധിയുമായ ഒരു പുതുവർഷം ലഭിക്കട്ടെ എന്നുകൂടി ഇതോടൊപ്പം ഞാൻ ആശംസിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോ തുടങ്ങാം. അതിനുമുമ്പ് എന്തുകൊണ്ടാണ് ഈ മാവില ഞാൻ ഇതിലേക്ക് തിരഞ്ഞെടുത്തതെന്നല്ലേ? വീടിൻ്റെയൊക്കെ പ്രധാന വാതിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മാമ്പഴത്തെക്കാൾ ഏറെ ഗുണം മാവിലയ്ക്കുണ്ടെന്നുള്ളതാണ് യഥാർത്ഥ സത്യം, അധികം ആർക്കും അറിയപ്പെടാത്ത ഒരു സത്യം. ഈ മാവിലയിൽ വൈറ്റമിൻ എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്. അതുമാത്രമല്ല, കാർബൺ ഡൈ ഓക്സൈഡിനെ ആഗിരണം ചെയ്ത് ഓക്സിജനെ പുറത്തോട്ട് കളയാനുള്ള കഴിവും ഈ മാവിലയ്ക്കുണ്ട്. അതുകൊണ്ട് എന്താ, എപ്പോഴും അന്തരീക്ഷം ക്ലീനും നല്ല ഫ്രഷും ആയിരിക്കും. വായു അശുദ്ധമാകാതെ ഇരിക്കുന്നതിന് മാവിലയ്ക്ക് കഴിയും. രോഗാണുക്കളെ നശിപ്പിക്കുന്നതിനുള്ള കഴിവൊക്കെ ഉണ്ട് ഇതിന്. അതുകൊണ്ട് നമ്മളിത് മാവില കൊണ്ട് തോരണം ഉണ്ടാക്കി വീടിൻ്റെ മുൻവശത്ത് കെട്ടിത്തൂക്കിയിടാമെങ്കിൽ നമ്മുടെ വീടിനുള്ളിൽ നെഗറ്റീവ് എനർജി ഒന്നും കയറില്ല. എപ്പോഴും നമ്മുടെ വീടിന് ചുറ്റും എന്താണ്, നല്ല ഒരു അന്തരീക്ഷം ഉണ്ടായിരിക്കും, അണുവിമുക്തമായ ഒരു അന്തരീക്ഷം. പിന്നെ ഈ മാവില കൊണ്ടുള്ള തോരണം കെട്ടുന്നത് നമ്മൾ എവിടെയൊക്കെ കണ്ടിട്ടുണ്ട്? പാല് കാച്ചി വീടിൻ്റെ ഒക്കെ കണ്ടിട്ടില്ലേ, പാല് കാച്ചി വീടിൻ്റെ മുൻവശത്ത്. അതുകൊണ്ട് ഇനി നമുക്ക് എങ്ങനെയാണ് മാവില തോരണം ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് എല്ലാവരും ഇനി അതുപോലെ പുതുവർഷത്തിൽ ഒരു മാവില തോരണം കെട്ടി വീടിൻ്റെ പ്രധാന കവാടത്തിൽ തൂക്കിയിടാൻ മറക്കരുത്. അപ്പോൾ ഇനി ഈ വീഡിയോയിൽ എങ്ങനെയാണ് മാവില തോരണം കെട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. ഇനി ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിലേക്ക് ആവശ്യം 11 മാവിലയാണ്. കഴുകി വൃത്തിയാക്കിയ 11 മാവിലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കഷ്ണം വെളുത്ത നൂലോ ചരടോ, അതിൽ സ്വല്പം മഞ്ഞൾ തേച്ച് അതിനെ മഞ്ഞ നിറമാക്കണം. ഞാനിപ്പോൾ ഒരു കഷ്ണം നൂലിന് മഞ്ഞൾ തേച്ച് അതിനെ മഞ്ഞ കളറാക്കിയതാണ്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ 11 മാവിലകൾ. ഇനി ഇതിൽ നമുക്ക് ആദ്യം ഇതിനെ ഡിസൈനൊക്കെ ചെയ്യാം. അതായത് മഞ്ഞളും കുങ്കുമവും തേച്ച് ഇതിനെ അലങ്കരിക്കാം. അങ്ങനെ 11 മാവിലയിലും നമ്മൾ പൊട്ടുകുത്തി മഞ്ഞൾ കൊണ്ട് ഒരു വട്ടത്തിൽ ഒരു പൊട്ടിട്ടിട്ട് അതിനുള്ളിൽ കുങ്കുമം തേച്ചു. മഞ്ഞൾ എല്ലാത്തിൻ്റെ ഐശ്വര്യമാണല്ലോ അല്ലേ? അതുപോലെ തന്നെ മഞ്ഞളിനും രോഗപ്രതിരോധ ശേഷി വളരെ കൂടുതലാണ്. 11 മാവിലയും നല്ലതായി പൊട്ടൊക്കെ കുത്തിയിട്ട്, ഈ മാവില നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും ഒരേ ഷേപ്പിനുള്ള മാവില എടുക്കണം. അപ്പോൾ അത് തോരണം ഉണ്ടാക്കുമ്പോൾ കാണാൻ നല്ല രസമായിരിക്കും. ഇനി ഇതിൽ എങ്ങനെയാണ് ഈ മാവില നമുക്ക് കൊരുക്കുന്നതെന്ന് നോക്കാം. കണ്ടോ, ഇതുപോലെ മുൻവശത്തിൽ നിന്ന് അതിൻ്റെ ഞെട്ടെടുത്തിട്ട് പുറകിൽ കൂടി ഇതുപോലെ ഒരു കെട്ടുണ്ടാക്കണം. എല്ലാ മാവിലെയും ഇതുപോലെ ഉണ്ടാക്കണം. എല്ലാത്തിനും കൊളുത്തുപോലെ ഇട്ടു. ഇനി ഇതിനുള്ളിലേക്ക് വേണം നമുക്ക് ഈ നൂല് കടത്തിവിടാൻ.
അങ്ങനെ മാവില ഈ കൊളുത്തിൽ കൂടി കുരുത്തെടുത്തതാണിത്. കൂട്ടത്തിൽ ചെറിയ ഇലയുണ്ടെങ്കിൽ അതൊത്ത നടുക്ക് ഇടാം. അപ്പോൾ അതിനൊരു പ്രത്യേക ചന്തം. ഇനി കുരുത്തതെടുത്തതെല്ലാം നമുക്ക് നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിൽ നമുക്ക് തൂക്കിയിടാം. അങ്ങനെ മാവിലത്തോരണം റെഡി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീടിന് നെഗറ്റീവ് എനർജിയിൽ നിന്നും നല്ല ഒരു റിലാക്സ് ഉണ്ടാകും. വീട്ടിൽ മാത്രമല്ല നമുക്ക്. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ ചാനൽ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇറ്റ്സ് ബൈ ഫ്രം ചേച്ചീസ് കുക്കിംഗ്.